Hi guys, welcome back to my channel Creation for Fun Simmer Tradition. Okay, so I'm going to tell you about a pencil sharpening machine. If you have a pencil sharpening machine, you can just sharpen a pencil and a pencil. But I'm going to tell you about a pencil production factory. They have pencil sales. They have a sharpen formula. They have a sales. Then, they have a factory. They have a procedure. അതായത് ഓരോ ഫാക്ടറികളിൽ ആ പെൻസിൽസ് അറ്റ് എ ടൈം ഒരുപാട് പെൻസിൽസ് ഷാർപ്പൻ ചെയ്ത് പോകുന്നുണ്ടാവും ആ ഒരു പ്രൊസീജിയർ ആ ഒരു സെക്ഷൻ ഞാൻ ജസ്റ്റ് റീക്രിയേറ്റ് എന്നുള്ളൂ പക്ഷേ ഞാൻ ചെയ്യുന്നത് അറ്റ് എ ടൈം വൺ പെൻസിൽ ഷാർപ്പൻ ചെയ്ത് വരുന്ന ഒരു രീതിയിലായിരിക്കും ഞാൻ ഇപ്പോൾ ഡെമോ ആയിട്ട് ഇത് വീഡിയോ ചെയ്യുന്നത് അപ്പോൾ വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് നിങ്ങൾ എന്താ വെച്ചാൽ ആദ്യമായിട്ട് കാണുന്നതിന് സബ്സ്ക്രൈബ് ചെയ്യുക അതുപോലെ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ എനേബിൾ ചെയ്തേക്കട്ടോ ഓൾ നോട്ടിഫിക്കേഷൻ ഒക്കെ മറക്കണ്ട ഓക്കെ നേരെ നമുക്ക് വീഡിയോ ഇപ്പോൾ ഗൈസ് നമുക്ക് ആദ്യമായിട്ട് വേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതേപോലത്തെ ഒരു കാർഡ്ബോർഡിൻ്റെ ഷീറ്റാണ് ഇത് നമ്മൾ ഇതിൻ്റെ ബേസ്മെൻ്റ് ആക്കാനാണ് ഉപയോഗിക്കുന്നത് ഇപ്പോൾ നമുക്ക് അടുത്തായിട്ട് വേണ്ടതെന്ന് പറഞ്ഞാൽ ഇതേപോലത്തെ സെയിം സൈസിലുള്ള രണ്ട് കാർഡ്ബോർഡിൻ്റെ പീസസ്സാണ് ഗൈസ് നമുക്ക് അടുത്തായിട്ട് വേണ്ടതെന്ന് പറഞ്ഞാൽ ഇതേപോലത്തെ ഈ സെയിം സൈസിലുള്ള രണ്ട് കാർഡ്ബോർഡിൻ്റെ പീസസ്സാണ് പിന്നെ ഗൈസ് നമുക്ക് അടുത്തായിട്ട് വേണ്ടതെന്ന് പറഞ്ഞാൽ ഇതേപോലത്തെ എൽ ഷേപ്പിലുള്ള നീളത്തിലുള്ളൊരു കാർഡ്ബോർഡിൻ്റെ പീസാണ് ഇനി നമുക്ക് വേണ്ടതെന്ന് പറഞ്ഞാൽ ഇതേപോലത്തെ നാല് കാർഡ്ബോർഡിൻ്റെ പീസസ്സാണ് നമ്മൾ ഈ കാർഡ്ബോർഡ് പീസസ് ഈ പ്രൊജക്റ്റിൽ ഇൻക്ലൂഡ് ചെയ്യുന്നത് ഇതിൻ്റെ ഈ സ്ട്രക്ചറിൻ്റെ ഒരു സ്ട്രെങ്ത് കിട്ടാനായിട്ടാണ് ഇനി നമുക്ക് അടുത്തായിട്ട് വേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതേപോലത്തെ ഒരു ഡി സി മോട്ടറാണ് ഇനി നമുക്ക് അടുത്തായിട്ട് വേണ്ടത് ഒരു ബാമ്പുവിൻ്റെ സ്റ്റിക്കോ അല്ലെങ്കിൽ ഇതേപോലത്തെ ഒരു കമ്പിയോ ആണ് ഇപ്പോൾ ഗൈസ് നമുക്ക് അടുത്തായിട്ട് വേണ്ടതെന്ന് പറഞ്ഞാൽ ഇതേപോലത്തെ മൂന്ന് സിലിണ്ട്രിക്കൽ ഷേപ്പിലുള്ള വുഡ് പീസസ്സാണ് ഇതിന് ഞാൻ ഒരു സൈഡിലായിട്ട് ഒരു സ്ലോപ്പ് പോലെ ഇട്ടിട്ടുണ്ട് ഇത് ഞാൻ ഇതിന് തൊട്ട് മുമ്പുണ്ടാക്കിയ വീഡിയോ ആണ് മിനി ലേത്ത് ഉണ്ടാക്കുന്ന വീഡിയോ അതിൽ വെച്ചിട്ട് ഞാൻ ഇതേപോലെ ഒരു സ്ലോപ്പ് ആക്കി എടുത്തിട്ടുണ്ട് ആ വീഡിയോ കാണാത്തവർക്കായിട്ട് ഞാൻ എൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട് ഗൈസ് ഇതിനകത്ത് മൂന്ന് പീസുകളിൽ സ്ലോപ്പ് ഇട്ടെടുത്തിട്ടുണ്ട് ഗൈസ് നമുക്ക് അടുത്തായിട്ട് വേണ്ടതെന്ന് പറഞ്ഞാൽ ഇതേപോലത്തെ ഹെക്സഗൺ ഷേപ്പിലുള്ള ഹോൾ ഇതേപോലത്തെ എന്തെങ്കിലും മെറ്റീരിയലാണ് പെൻസിൽ എടുക്കുന്നത് ഹെക്സഗൺ ഷേപ്പിലുള്ള പെൻസിലാണെങ്കിൽ ഇതേപോലത്തെ എടുക്കുക ഇപ്പോൾ ഇതേപോലത്തെ ഒരു മെറ്റീരിയൽ എൻ്റെ ഉണ്ടായതുകൊണ്ടാണ് ഇതെടുത്തത് അല്ലാത്തവർക്കായിട്ട് ഒരു ചെറിയ മെറ്റൽ ഷീറ്റിൻ്റെ അകത്ത് ഇതേപോലെ ഹെക്സഗൺ ഷേപ്പ് അത് പെൻസിലിൻ്റെ ആ ഒരു അളവിൽ ഹെക്സഗൺ ഷേപ്പ് വരച്ചെടുത്തിട്ട് അത് രണ്ടായിട്ട് ഡിവൈഡ് ചെയ്ത് അത് കട്ട് ചെയ്തെടുത്തിട്ട് ഇതേപോലെ ഇവിടെ ഒട്ടിച്ചെടുത്ത് കഴിഞ്ഞാൽ പെൻസിൽ ഇറക്കി വെച്ച് കഴിഞ്ഞാൽ അതിൽ ഫിക്സ് ആയിട്ട് ഇരുന്നോളൂ നമുക്ക് അടുത്തായിട്ട് വേണ്ടതെന്ന് പറഞ്ഞാൽ ഇതേപോലത്തെ വുഡിൻ്റെ ഒരു പീസാണ് അതായത് ഇപ്പോൾ നമ്മളെടുത്ത ആ ഒരു മെറ്റൽ പീസും നമ്മുടെ ഡി സി മോട്ടറുമായിട്ട് കണക്ട് ചെയ്യുന്ന ഒരു കണക്ടറാണത് ഇനിയിപ്പോൾ നിങ്ങൾ വേറെ രീതിയിലുള്ള പെൻസിൽസാണ് ഷാർപ്പൺ ചെയ്യുന്നതെങ്കിൽ അതേപോലത്തെ മൗൾഡ് ആ മെറ്റൽ ഷീറ്റ് ഉപയോഗിച്ച് ഉണ്ടാക്കിയെടുക്കുക ഗൈസ് നമുക്ക് അടുത്തായിട്ട് വേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതേപോലത്തെ ഒരു സാൻഡ് പേപ്പറാണ് ഗൈസ് നമ്മൾ ആദ്യം എടുത്ത് ഇതേപോലത്തെ കാർഡ്ബോർഡ് ഷീറ്റിൽ ഒരെണ്ണത്തിൻ്റെ അടിയിൽ നിന്ന് 2 സെൻറ്റിമീറ്റർ വെച്ച് ഇതേപോലെ കട്ട് ചെയ്ത് കളയാം ഇനി നമുക്ക് ആ ബേസ്മെൻറ്റിലേക്ക് രണ്ടാമതെടുത്ത ആ നീളത്തിലുള്ള കാർഡ്ബോർഡ് ഷീറ്റ് ഇതേപോലെ ഒട്ടിച്ചെടുക്കാം അതിന് ഞാനിപ്പോൾ ഉപയോഗിക്കുന്നത് ഗ്ലൂ ഗണ്ണാണ് ഇനി നമുക്ക് ഇതേപോലെ എടുത്ത് വെച്ച് നല്ല രീതിയിൽ ഒട്ടിച്ചെടുക്കാം ഇനി നമുക്ക് ഇതിൻ്റെ ഓപ്പോസിറ്റ് സൈഡിലും അതേപോലെ തന്നെ ഒട്ടിച്ചെടുക്കാം ഇതിപ്പോൾ നമ്മൾ നല്ല രീതിയിൽ തന്നെ ഒട്ടിച്ചെടുത്തിട്ടുണ്ട് നമ്മൾ ആദ്യം ഒരു പീസ് 2 സെൻറ്റിമീറ്റർ വെച്ച് അതിൻ്റെ അടിഭാഗത്ത് നിന്ന് കട്ട് ചെയ്ത് കളഞ്ഞിരുന്നു അതിൻ്റെ ഒപ്പം തന്നെയുള്ള കട്ട് ചെയ്യാത്തൊരു പീസ് നമുക്ക് ഇതിൻ്റെ ബാക്ക് സൈഡിലായിട്ട് ഒട്ടിച്ചെടുക്കാം ഗൈസ് ഞാനിപ്പോൾ നല്ല രീതിയിൽ ഒട്ടിച്ചെടുത്തിട്ടുണ്ട് പിന്നെ ഗൈസ് നമ്മൾ ഈ സ്ട്രക്ചറിന് സ്ട്രെങ്ത് കൊടുക്കാനായിട്ട് എടുത്ത് ആ രണ്ട് നീളമുള്ള പീസുകൾ ഒന്നെടുത്തിട്ട് ഇതേപോലെ ഈ സൈഡിൽ വെച്ച് ഇതേപോലെ നമുക്ക് ഒട്ടിച്ചെടുക്കാം നമുക്ക് ഇതേപോലെ തന്നെ ഇതിൻ്റെ ഓപ്പോസിറ്റ് സൈഡ് നമുക്ക് ഒട്ടിച്ചെടുക്കാം ഇപ്പോൾ ഞാനത് നല്ല രീതിയിൽ തന്നെ ഒട്ടിച്ചെടുത്തിട്ടുണ്ട് ഇനി നമുക്ക് ഇതേപോലത്തെ ഒരു സിസേഴ്സ് എന്തെങ്കിലും ഉപയോഗിച്ച് ഇതേപോലെ ഈ ഭാഗത്തായിട്ട് ഇതേപോലെ ഒരു ഹോൾട്ട് എടുക്കണം അതേപോലെ തന്നെ തൊട്ടപ്പുറ സൈഡിലും എടുത്ത് അതേപോലെ ഹോൾട്ട് എടുക്കാം ഇത് നമ്മൾ ആദ്യം എടുത്ത് ഈ കമ്പി ഇതുപോലെ കയറ്റി ഈ രണ്ട് ഹോളിലേക്കാണ് കയറ്റി ഇതേപോലെ വെക്കാനായിട്ടാണ് അത് കഴിഞ്ഞിട്ട് നമ്മൾ ആദ്യം എടുത്ത് ആ ഒരു സിലിണ്ട്രിക്കൽ ഷേപ്പിലുള്ള ഏറ്റവും വലുതിടുക അത് കഴിഞ്ഞിട്ട് അതിൻ്റെ തൊട്ട് താഴെയുള്ള ചെറുത് അത് കഴിഞ്ഞിട്ട് ഏറ്റവും ചെറുത് എന്നിട്ട് ഇതേപോലെ അപ്പുറ സൈഡിലേക്കിട ഇതേപോലെ കയറ്റി വെക്കുക അത് കഴിഞ്ഞിട്ട് ഇത് കറക്റ്റ് പൊസിഷനിൽ ഏകദേശം ഒരു 1 സെൻറ്റിമീറ്റർ ഗ്യാപ്പ് വരുന്ന രീതിയിൽ ഇതേപോലെ സെറ്റ് ചെയ്യുക ഇനി നമുക്ക് ആദ്യം എടുത്ത ആ ഒരു ഡി സി മോട്ടറും അതേപോലെ തന്നെ ആ പെൻസിൽ വെക്കാനുള്ള മൗണ്ടും കൂടി രണ്ടും കൂടി മൗൾഡ് ചെയ്ത് വെക്കുന്ന ആ ഒരു വുഡിൻ്റെ പീസ് നമുക്ക് ഇതേപോലെ നല്ല രീതിയിൽ ഒട്ടിച്ചെടുക്കണം അതിനായിട്ട് ഇപ്പോൾ ഞാനിപ്പോൾ യൂസ് ചെയ്യുന്നത് അറാൾഡേറ്റ് എന്ന് പറഞ്ഞൊരു ഗ്ലൂ ആണ് അതിട്ടത് നല്ല രീതിയിൽ ഇതേപോലെ കയറ്റി വെച്ച് നല്ല രീതിയിൽ ഒട്ടിച്ചെടുക്കുക അത് കഴിഞ്ഞിട്ട് ആ രണ്ട് പീസുകളുടെ ജോയിൻറ്റിൽ വരുന്ന ആ ഒരു ഗ്യാപ്പിൽ ഞാൻ വീണ്ടും അറാൾഡേറ്റ് ഇട്ട് തന്നെ നല്ല രീതിയിൽ ഒട്ടിച്ചെടുക്കുന്നുണ്ട് ഇപ്പോൾ ഞാൻ നല്ല രീതിയിൽ തന്നെ ഒട്ടിച്ചെടുത്തിട്ടുണ്ട് അത് കഴിഞ്ഞിട്ട് നമ്മൾ ആദ്യം എടുത്ത ആ ഒരു എൽ ഷേപ്പിലുള്ള ആ ഒരു കാർഡ്ബോർഡ് പീസിൻ്റെ ഒരു ഭാഗത്തായിട്ട് ഇതേപോലെ മോട്ടർ ഫിറ്റ് ചെയ്യാനായിട്ട് നമുക്ക് മൂന്ന് ഹോൾസ് ഇട്ടെടുക്കണം അതിൽ നടുക്കത്ത് ആ വലിയ ഹോള് ആ മോട്ടറിൻ്റെ ബെയറിംഗ് കയറിയിരിക്കാനായിട്ടും അതുപോലെ തന്നെ ബാക്കിയുള്ള രണ്ട് കുഞ്ഞു ഹോൾസ് അത് സ്ക്രൂ ചെയ്ത് ഇതേപോലെ ഫിക്സ് ചെയ്ത് വെക്കാനായിട്ടുമാണ് അത് കഴിഞ്ഞിട്ട് ആ മോട്ടറിലേക്ക് മൗൾഡ് ഫിറ്റ് ചെയ്ത് മൗൾഡ് പെൻസിൽ വെക്കുക അതുകൊണ്ട് പെൻസിലിൻ്റെ ടിപ്പ് ആ സിലിണ്ടറിക്കൽ വുഡ് പീസസിൻ്റെ മേളിൽ വരുന്ന രീതിയിൽ വെച്ചിട്ട് ഇതേപോലെ ആ ഒരു കാർഡ്ബോർഡ് പീസ് നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും മൂവ് ചെയ്യാനായിട്ട് ഇതേപോലെ എൽ ഷേപ്പിൽ നമുക്ക് ഇതിൻ്റെ മേളിൽ നിന്ന് 2 സെൻറ്റിമീറ്റർ ഇട്ട് നമുക്ക് ഇതേപോലെ കട്ട് ചെയ്തെടുക്കാം
ഞാനിപ്പോൾ ഇതിൻ്റെ രണ്ട് സൈഡിൽ ഹോൾട്ട് എടുത്തിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് ഈ ഹോളിൽ കൂടെ നമുക്ക് ആ ഒരു കാർഡ്ബോർഡ് പീസ് ഇതേപോലെ കയറ്റി നോക്കാം. ഇപ്പോൾ കുഴപ്പങ്ങളൊന്നും ഇല്ല, നല്ല സ്മൂത്തായിട്ട് തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും മൂവ് ചെയ്യുന്നുണ്ട്. ഇത് ഇതേപോലെ ലെഫ്റ്റ് സൈഡിൽ നിന്ന് റൈറ്റ് സൈഡിൽ മൂവ് ചെയ്യുമ്പോൾ ആദ്യം കുഞ്ഞു ദീക്കട്ട് കയറി കയറി വലിയ ദീക്കട്ട് കയറി അങ്ങനെ അങ്ങനെ ഏറ്റവും അവസാനത്തിൽ എത്തിക്കഴിയുമ്പോൾ പെൻസിൽ നല്ല ഷാർപ്പനായി വരും. അതാണ് ഫസ്റ്റ് മെത്തേഡ്. അത് കഴിഞ്ഞിട്ട് സിലിണ്ട്രിക്കൽ ഷേപ്പിലുള്ള വുഡ് പീസസിൻ്റെ മേളിൽ നമുക്ക് ഇതേപോലെ റൗണ്ടിൽ സാൻഡ് പേപ്പർ ഒട്ടിച്ചെടുക്കാം. നമ്മളിപ്പോൾ ഇതിൻ്റെ അകത്ത് ആ സിലിണ്ട്രിക്കൽ വുഡ് പീസിൻ്റെ അകത്ത് ഇതേപോലെ സ്ലോപ്പ് ഇട്ടെടുത്തുകൊണ്ട് തന്നെ നമ്മൾ ഇതേപോലെ ഒട്ടിക്കുമ്പോൾ അവിടെ ഇങ്ങനെ ഗ്യാപ്പ് വരും. ആ ഗ്യാപ്പ് നമുക്ക് ഫില്ല് ചെയ്തെടുക്കാനായിട്ട് ഇതേപോലെ ആ സാൻഡ് പേപ്പറിനെ ഗ്യാപ്പുള്ള ഭാഗത്തെ ആ അറ്റം ഇതേപോലെ കട്ട് ചെയ്തിട്ട് നമുക്ക് ഇതേപോലെ ഒട്ടിച്ചെടുക്കാം. നമുക്ക് ഇതേപോലെ മൂന്ന് പീസുകളിലും ഇതേപോലെ തന്നെ സാൻഡ് പേപ്പർ ഒട്ടിച്ചെടുക്കാം. ഞാനിപ്പോൾ മൂന്നെണ്ണത്ത് നല്ല രീതിയിൽ ഒട്ടിച്ചെടുത്തിട്ട് നമ്മളതിനകത്ത് മോട്ടർ ഫിറ്റ് ചെയ്യുന്നത് ഇതേപോലെ ആ ബെയറിങ്ങോട് ഉൾപ്പെടെ അതിൻ്റെ അകത്തോട് ഇതേപോലെ കയറ്റി വെക്കുക. അത് കഴിഞ്ഞിട്ട് രണ്ട് സൈഡിലും ഇതേപോലെ സ്ക്രൂ ചെയ്ത് ടൈറ്റ് ചെയ്ത് വെച്ച് കൊടുക്കുക. ഗൈസ്, അപ്പോൾ നമ്മളിപ്പോൾ മോട്ടർ ഫിക്സ് ചെയ്തിട്ട് ഇതേപോലെ നല്ല സ്മൂത്തായിട്ടല്ല നമുക്ക് മൂവ് ചെയ്യാൻ പറ്റുന്നുണ്ട്. ഇനി നമുക്ക് അതേപോലെ തന്നെ ആദ്യം എടുത്ത പോലെ തന്നെ അതേ സൈസിലും അതേപോലെ തന്നെ അതേ ലെങ്ത്തിലും നമുക്ക് ഇതേപോലത്തെ ഒരു എൽ ഷേപ്പിലുള്ള കാർഡ്ബോർഡ് പീസും കൂടി വേണം. അത് നമുക്ക് ആ പെൻസിലിൻ്റെ ആ ടിപ്പിൻ്റെ ഭാഗത്തിനോട് എടുത്ത് വരുമ്പോൾ അവിടെ ഒരു സ്ട്രെങ്ത് കിട്ടാനായിട്ടാണ് നമ്മൾ ഇതേപോലെ വെക്കുന്നത്. അതിനായിട്ട് ഇതേപോലെ അതിന് വെക്കാനായിട്ടുള്ള എൽ ഷേപ്പിൽ ഹോൾട്ട് എടുക്കുക. അത് കഴിഞ്ഞിട്ട് ഇതേപോലെ അത് രണ്ട് ഹോൾസ് ഇക്കടെ എടുക്കുക. അതായത് നമുക്ക് ഇവിടെ ഇതിൻ്റെ നേരെയായിട്ട് ഒരു ബോൾ ബിയറിംഗ് വെച്ച് കൊടുക്കണം. ആ ബോൾ ബിയറിങ്ങിനകത്തേക്കാണ് നമ്മൾ പെൻസിൽ ഇട്ടെടുക്കുന്നത്. അതാകുമ്പോൾ ആ പെൻസിലിന് ആ സാൻഡ് പേപ്പറിന് അങ്ങോട്ട് വരുമ്പോൾ ഒരു ഇങ്ങനെ ഇളകി പോവാണ്ട് അത് നല്ല ഫേം ആയിട്ട് തന്നെ ഇരുന്നോളും. അതിനായിട്ട് ഇപ്പോൾ ഞാൻ ആ ബോൾ ബിയറിംഗ് വെക്കാനായിട്ട് നല്ല ഹോൾട്ട് എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ആ ബോൾ ബിയറിംഗ് ഹോളിൽ ഇറക്കി വെച്ച് നല്ല രീതിയിൽ ഒട്ടിച്ചെടുക്കാം. ഇപ്പോൾ ഞാൻ നല്ല രീതിയിൽ ഫേം ആയിട്ട് തന്നെ ഒട്ടിച്ചെടുത്തിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് നമുക്ക് ഇതേപോലെ ആ രണ്ട് എൽ ഷേപ്പിലുള്ള രണ്ട് പീസ് നമുക്ക് ഇതേപോലെ ഒരു ഷീറ്റ് വെച്ച് ഒരുമിച്ച് ഒട്ടിച്ചിടും. കാരണം അത് രണ്ട് പാർട്സ് ഒരുമിച്ച് തന്നെ മൂവ് ചെയ്യേണ്ടതാണ്. ഇനി നമുക്ക് ഇതേപോലത്തെ എൽ ഷേപ്പിലുള്ളൊരു കാർഡ്ബോർഡിൻ്റെ പീസ് വേണം. ആ ഒരു പീസിൽ നമുക്ക് സാൻഡ് പേപ്പർ ഒട്ടിച്ചിട്ട് ഇതേപോലെ ഈ ഒരു പീസ് നമുക്ക് ചെരിച്ച് വെക്കണം. എന്നിട്ട് റൈറ്റ് സൈഡിൽ നിന്ന് ലെഫ്റ്റ് സൈഡിൽ നിന്ന് മൂവ് ചെയ്യുമ്പോൾ അത് ഫുള്ളി ഷാർപ്പൻ ചെയ്ത് വരുന്ന രീതിയിലാണ് ഞാൻ ഉണ്ടാക്കുന്നത്. ഇത് നമുക്ക് ഇതേപോലെ എൽ ഷേപ്പിൽ ഹോൾട്ട് എടുക്കുക. അതിനകത്ത് റൈറ്റ് സൈഡിൽ അത് താന്നിട്ടും ലെഫ്റ്റ് സൈഡിൽ അത് പൊങ്ങി അതേപോലെയാണ് ഇപ്പോൾ ഹോൾട്ട് എടുക്കുന്നത്. അത് കഴിഞ്ഞിട്ട് എക്സസ് ആയിട്ട് പുറത്തേക്ക് തള്ളി നിൽക്കും, നമുക്ക് ഇതേപോലെ കട്ട് ചെയ്ത് മാറ്റാം. ഇപ്പോൾ ഞാനങ്ങനെ എക്സസ് ആയിട്ട് വന്നൊക്കെ കട്ട് ചെയ്ത് മാറ്റിയിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് ഇതേപോലത്തെ ഒരു സാൻഡ് പേപ്പർ നമുക്ക് അതിൻ്റെ മേലെ ഒട്ടിച്ചെടുക്കണം. ഈ സാൻഡ് പേപ്പർ ആയിരിക്കും ആദ്യം കാണിച്ച സാൻഡ് പേപ്പറിനൊക്കെ നമ്മുടെ ഈ പർപ്പസിന് യൂസ്ഫുൾ. നമ്മൾ ആദ്യം എടുത്ത സാൻഡ് പേപ്പറിൻ്റെ ഭാഗം ഇങ്ങനെ പൊടിഞ്ഞുടിഞ്ഞ് പോകുന്നുണ്ടായിരുന്നു. അപ്പോൾ കമ്പാരിറ്റീവ്ലി ഇതാണ് ബെറ്റർ. ഇനി നമുക്ക് ആ കാർഡ്ബോർഡ് പീസ് ഇതേപോലെ ആ ഹോളിലേക്ക് ഇട്ടിട്ട് ഒട്ടിച്ചെടുക്കാം. ഇനി നമുക്ക് ആദ്യം ഒട്ടിച്ചതിൻ്റെ ഓപ്പോസിറ്റ് ഉള്ള ഇതേപോലെ ഒരു ഷീറ്റ് ഒട്ടിച്ചെടുക്കാം. ഇനി നമുക്ക് സ്ട്രക്ചറിന് സ്ട്രെങ്ത് കൊടുക്കാനായിട്ട് എടുത്ത ആ ഒരു ചെറിയ പീസ് ഇതേപോലെ ഈ ഭാഗത്തായിട്ട് വെച്ചിട്ട് ഒട്ടിച്ചെടുക്കാം. അത് കഴിഞ്ഞിട്ട് നമ്മൾ 2 സെൻറ്റിമീറ്റർ അടിയിൽ നിന്ന് കട്ട് ചെയ്തെടുത്ത ആ ഒരു പീസ് നമുക്ക് ഇതേപോലെ ഇതിന് മേളിലായിട്ട് വെച്ച് ഒട്ടിച്ചെടുക്കാം. അതിൻ്റെ അടിക്ക് നമുക്ക് ഡ്രോയർ ഉണ്ടാക്കിയെടുക്കണം വേസ്റ്റ് എടുക്കാനായിട്ട്. അതിനായിട്ട് നമുക്ക് ഇതേപോലെ കുറച്ച് കാർഡ്ബോർഡിൻ്റെ പീസസ് വേണം. ഓക്കെ, നമുക്കിത് ഇതെല്ലാ സൈഡിൽ ഇതേപോലെ ഓരോന്നായിട്ട് ഒട്ടിച്ചെടുക്കാം. ഇപ്പോൾ ഗൈസ്, നമുക്ക് ഈ ഡ്രോയർ മുമ്പോട്ട് തള്ളാനും അതായത് പുറത്തോട്ട് എടുക്കാനും അകത്തോട്ട് കയറ്റി വെക്കാനായിട്ട് നമുക്ക് ഇതേപോലത്തെ ഒരു പിടി വേണം. ആ പിടി ഉണ്ടാക്കാനായിട്ട് ഞാനിപ്പോൾ ഇതേപോലത്തെ 3 കാർഡ്ബോർഡിൻ്റെ പീസസ് ഒരുമിച്ച് ഒട്ടിച്ചെടുത്ത് ആ പിടി ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. ഇപ്പോൾ നമ്മുടെ ആ ഒരു ഡ്രോയറിൻ്റെ ഫ്രെയിം സെറ്റായി. അടുത്തായിട്ട് DC മോട്ടറിൽ ഫിക്സ് ചെയ്തിരിക്കുന്ന ആ ഒരു മൗൾഡിലേക്ക് പെൻസിൽ നമുക്ക് കയറ്റി വെക്കാനായിട്ട് ഇതേപോലത്തെ ഈ ഭാഗത്തായിട്ടൊരു ഹോൾട്ട് എടുക്കാം. ഇവിടെ നമ്മുടെ പെൻസിൽ ഷാർപ്പൻ ചെയ്തിട്ട് തിരിച്ചെടുക്കാനായിട്ട് ഒരു ഹോൾട്ട് എടുക്കുക. അത് കഴിഞ്ഞിട്ട് ഇവിടെ ഒരു സ്വിച്ച് വെക്കാനായിട്ട് ഇതേപോലെ ഹോൾട്ട് എടുക്കുക. ഈ സ്വിച്ചാണ് നമ്മൾ ഈ പ്രൊജക്റ്റിൽ യൂസ് ചെയ്യുന്നത്. ഇനി നമുക്ക് ഇതിൻ്റെ അകത്തെ വയറുകളൊക്കെ സോൾഡർ ചെയ്ത് എല്ലാം സെറ്റ് ചെയ്തെടുക്കാം. ഇതോടെ നമ്മുടെ പെൻസിൽ ഷാർപ്പനിങ് മെഷീൻ്റെ വർക്ക് ഫുള്ളായിട്ട് കംപ്ലീറ്റ് ആയി. ഇതാണ് നമ്മളതിനകത്ത് പെൻസിൽ വെക്കാൻ വേണ്ടി ഉപയോഗിക്കുന്ന മൗണ്ട്. പിന്നെ നമ്മളതിനകത്ത് പെൻസിലിൻ്റെ ടിപ്പ് ഭാഗത്തിനോട് ചേർന്നിട്ട് ഇതേപോലെ ഒരു ബോൾ ബിയറിംഗ് വെച്ച് കൊടുക്കുന്നുണ്ട്. അത് അതിനൊരു സ്റ്റെബിലിറ്റി കിട്ടാൻ വേണ്ടിയിട്ടാണ്. പിന്നെ അതിന് തൊട്ട് ഫ്രണ്ടിലായിട്ട് ഇത് ആ പെൻസിൽ ഷാർപ്പൻ ചെയ്തെടുക്കാനായിട്ട് ഇതേപോലത്തെ ഒരു സാൻഡ് പേപ്പർ ഞാൻ യൂസ് ചെയ്യുന്നുണ്ട്. ബട്ട് ഇതിൻ്റെ അകത്ത് ആക്ച്വലി ഇതേപോലത്തെ ഒരു ഹോൾ മതി, അതായത് പെൻസിൽ അകത്തോട്ട് കയറ്റാനുള്ള ഹോൾ മതി. അത് തിരിച്ച് ഇറക്കി എടുക്കാൻ പറ്റില്ല, കാരണം നമ്മളതിൻ്റെ ലെഫ്റ്റ് സൈഡിലായിട്ട് കുറച്ച് ഹൈറ്റ് കൂട്ടിയെടുത്തു എങ്കിലാണ് തന്നെ ഒരു പെൻസിൽ ഷാർപ്പൻ ചെയ്ത് വരുവുള്ളൂ. അതുകൊണ്ട് തന്നെ നമുക്ക് അങ്ങനെ പൊങ്ങിയിരിക്കുന്നതുകൊണ്ട് നമുക്ക് അതിലേക്ക് ഒഴുകി എടുക്കാൻ പറ്റില്ല. ഇതാണ് നമ്മുടെ ഡ്രോയർ, അതായത് നമ്മൾ പെൻസിൽ ഷാർപ്പൻ ചെയ്യുന്നതിൻ്റെ വേസ്റ്റ് വന്ന് വീഴുന്ന ഡ്രോയർ. ഇനി നമുക്ക് നമ്മുടെ പെൻസിൽ ഷാർപ്പനിങ് മെഷീൻ ഒന്ന് വർക്ക് ചെയ്യിപ്പിച്ച് നോക്കാം. അതിനായിട്ട് ഇതേപോലെ ബോൾ ബിയറിങ്ങിൻ്റെ അകത്തേക്കടെ ഇതേപോലെ പെൻസിൽ കയറ്റി ആ മൗൾഡിൽ കയറ്റി ഫിക്സ് ചെയ്ത് വെക്കുക. നമുക്ക് സ്വിച്ച് ഓൺ ആക്കി ഒന്ന് വർക്ക് ചെയ്യിപ്പിച്ച് നോക്കാം. പക്ഷേ ഇത് നല്ല സിമ്പിളായിട്ട് നല്ല ഫാസ്റ്റായിട്ട് തന്നെ ഷാർപ്പനായി വരുന്നുണ്ട്. ഷേപ്പ് നല്ല രീതിയിൽ തന്നെ ഷാർപ്പ്, നല്ല പോയിൻറ്റഡ് ആയിട്ടുള്ള ടിപ്പോട് കൂടി നമ്മുടെ പെൻസിൽ നമ്മൾ ഷാർപ്പൺ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതുള്ള പെൻസിൽ അകത്തോട്ട് ഇട്ട് അതേ ഹോളി കൂടെ തന്നെ നമുക്ക് തിരിച്ചെടുക്കാം. ഗൈസ്, നല്ല ഷാർപ്പായിട്ട് നല്ല സൂപ്പറായിട്ട് നമുക്ക് ഷാർപ്പൺ ചെയ്തെടുക്കാൻ പറ്റുന്നുണ്ട്. ഗൈസ്, നമുക്ക് ഇതേപോലെ തന്നെ ഒരു പെൻസിൽ കൂടി നമുക്കൊന്ന് ഷാർപ്പൺ ചെയ്ത് നോക്കാം. ഗൈസ്, നമ്മുടെ പെൻസിൽ ഷാർപ്പൺ ചെയ്ത് കഴിഞ്ഞിട്ട് ഡ്രോയർ തുറന്ന് നോക്കുമ്പോൾ തീരെ ഫൈൻ പൗഡർ പോലെയാണ് എൻ്റെ വേസ്റ്റ് വരുന്നത്. അപ്പോൾ ഗൈസ്, നമ്മുടെ ഇന്ന് പെൻസിൽ ഷാർപ്പനിങ് മെഷീൻ്റെ വീഡിയോ തോന്നി വീഡിയോ ഇഷ്ടപ്പെടുന്നു വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ ഇത് തൊട്ടും ഒരു മിനി ലൈറ്റ് ഉണ്ടാക്കുന്ന വീഡിയോ ഇട്ടിരുന്നു. ആ വീഡിയോ കാണാത്തവർക്കായിട്ട് ഞാൻ ഈ വീഡിയോ ഡിസ്ക്രിപ്ഷനിൽ അതിൻ്റെ ലിങ്ക് കൊടുത്തേക്കാം, ഗൈസ് നിങ്ങൾക്ക് കാണുക.
അതുപോലെ എൻ്റെ ഓരോ വീഡിയോസിൻ്റെ അപ്പ് ഡേറ്റ് ആയിട്ടുള്ള ഇൻഫർമേഷൻസ് ഞാൻ ഇൻസ്റ്റാഗ്രാമിൽ സ്റ്റോറി ഇടുന്നതായിരിക്കും. അപ്പോൾ ഇൻസ്റ്റാഗ്രാമിൻ്റെ ഐഡി ഞാൻ അവിടെ കൊടുത്തിട്ടുണ്ട്. ജസ്റ്റ് ആ പേജ് ഫോളോ ചെയ്യുക. അപ്പോൾ ഇതിൽ നല്ല വീഡിയോ വരാമെന്ന് പ്രതീക്ഷിക്കുന്നു. ഇറ്റ്സ് മീ അഭിഷേക്. ബൈ.